Hello, welcome back to Sofi's Kitchen. ഇന്നത്തെ റെസിപ്പിയാണ് ചീസി മഷ്റൂം റോസ്റ്റാണ്. എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒന്നാണ് കേട്ടോ ഇത്. ഇതിനായിട്ട് ഞാൻ 3 ടിന്ന് മഷ്റൂം എടുത്തിട്ടുണ്ട്. ഞാൻ ഒരു ബൗളിലേക്ക് മാറ്റിയാണ്. ഒരു 450 ഗ്രാമോളം ഈ മഷ്റൂം ഉണ്ട്. ഇതിനായിട്ട് 2 സവോള ഞാൻ ചോപ്പ് ചെയ്യാനായിട്ട് എടുത്ത് വെച്ചിരിക്കുകയാണ്. ഒരു 8 വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക് ഞാൻ ഈ ചോപ്പറിലിട്ട് റെഡിയാക്കി എടുക്കും. സവാള ചപ്പാത്തിക്കായാലും ചപ്പാത്തിക്കായാലും ഒരു കോമ്പിനേഷനാണ് ചപ്പാത്തിക്ക്. 2 സവോള ചോപ്പ് ചെയ്തതാണ്. കുറച്ച് വേപ്പില എടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളകേ ഉള്ളൂ, കാരണം നമ്മൾ മുളക് പൊടി ഇടും, കുറച്ച് കുരുമുളക് പൊടി ഇടും. അപ്പോൾ എല്ലാം കൂടി ആകുമ്പോൾ എരിവ് മതിയാകും. പാൻ ചൂടാകുമ്പോൾ ഞാൻ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു. അതിനകത്ത് ഈ 2 ചോപ്പ് ചെയ്തിട്ടുള്ള സവാള ഇട്ട് വഴറ്റാൻ പോവുകയാണ്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി, പിന്നെ ആവശ്യത്തിന് ഒഴിച്ചാൽ മതി. കാരണം വെച്ചാൽ കുറേ വെളിച്ചെണ്ണയുടെ ആവശ്യമില്ല ഇതിന്. സവാളയ്ക്ക് ഇടുന്നതിന് ഇത്തിരി വെള്ളം വിട്ട് അത് പെട്ടെന്ന് റോസ്റ്റ് ആയിക്കോളും. കാരണം നമ്മൾ അധികം എരിവും ഉപയോഗിക്കുന്നില്ല ഇതിനകത്ത്. ഒരല്പം ഉപ്പ് ചേർക്കാം. ഇനി നമുക്ക് ഇത് ഒന്ന് ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇഞ്ചിയും ഗാർലിക്കും പിന്നെ ഒരു പച്ചമുളകും ഇട്ട് ഒന്നുകൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ആ ഉള്ള വേപ്പില കൂടി ഇതിനകത്തിട്ട് ഒന്ന് വഴറ്റുന്നുണ്ട്. എളുപ്പത്തിലുണ്ടാക്കാം കേട്ടോ, പെട്ടെന്ന് ഉണ്ടാക്കാവുന്നൊരു സംഭവമാണിത്. ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. തക്കാളി നന്നായിട്ട് വേകേണ്ട ആവശ്യമില്ല. ഒരു ഹാഫായിട്ട് കുക്കായാൽ മതി. കാരണം വെച്ചാൽ നമ്മൾ ഇതിൻ്റെ ആവിയിൽ തന്നെയാണ് മഷ്റൂം ഇട്ട് വേവിക്കണം. അപ്പോൾ അന്നേരം ഈ ടൊമാറ്റോ ശരിക്കും കുക്കായിക്കോളും. ഇതിനകത്ത് ഇത് വഴന്ന് വരുമ്പോൾ 2 സ്പൂൺ മല്ലിപ്പൊടി ആഡ് ചെയ്യാം. ആ മല്ലിപ്പൊടി ശരിക്കൊന്ന് ചൂടായി കഴിയുമ്പോൾ അതിനകത്തേക്ക് നമുക്ക് മറ്റ് പൗഡറുകൾ ആഡ് ചെയ്യാം. ഒരുവിധം ചൂടായിട്ടുണ്ട് ഇപ്പോൾ. ഇനി ഇതിനകത്തേക്ക് ഗരം മസാല ഇടുന്നുണ്ട്. ഒരു ചെറിയ സ്പൂണോളം ഗരം മസാല ആഡ് ചെയ്തു. അടുത്തതായിട്ട് ഒരു 1/4 സ്പൂണോളം മഞ്ഞൾപ്പൊടി, പിന്നെ കാശ്മീരി ചില്ലിയാണ് ഇതിനകത്ത് ഞാൻ ആഡ് ചെയ്യുന്നത്. അപ്പം നല്ല കളർഫുള്ളായിരിക്കും സംഭവം. അധികം എരിവുണ്ടാവില്ല. ഇതിലേക്ക് നമുക്ക് കാശ്മീരി ചില്ലി ആഡ് ചെയ്യാം. ഒരു 2 ചെറിയ സ്പൂണാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഈ പൗഡേഴ്സ് എല്ലാം ഇടുമ്പോൾ ഒന്ന് ലോ ഫ്ലെയിം ആക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഒരല്പം കുരുമുളക് പൊടി ആഡ് ചെയ്യുന്നുണ്ട്. എന്നും പറയും പോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് ഓടുന്ന ഓപ്ഷൻ കൊടുക്കുകയാണെങ്കിൽ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇനി ഇതൊന്ന് മൂത്ത ശേഷം നമുക്ക് ഇതിനകത്തേക്ക് മഷ്റൂം ആഡ് ചെയ്യാം. ശരിക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു 7 to 10 മിനിറ്റ്സ് മതി ഇത് വേകാനായിട്ട്. ശരിക്കും നന്നായിട്ട് ഇത് മൂടി വെച്ചാൽ മതി. എല്ലാം ഒന്ന് ഇപ്പോൾ മസാലയൊക്കെ ശരിക്കും ഇളക്കി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കത് കുറച്ച് നേരം ഇത് മൂടി വെക്കാം. അതിന് മുന്നായിട്ട് ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട് മുസറല്ല ചീസാണ് ആഡ് ചെയ്യുന്നത്. നല്ലൊരു പേസ്റ്റി ആയിട്ടിരിക്കും, ഒരു പേസ്റ്റ് രൂപത്തിലായിരിക്കും നമുക്ക് ഇതിൻ്റെ ഗ്രേവി കിട്ടുന്നത് ഈ ചീസ് ആഡ് ചെയ്യുമ്പോൾ. ഇപ്പോൾ ഏകദേശം
7-8 മിനിറ്റ്സോളം ആയിട്ടുണ്ട്. മസാല ചീസ് എല്ലാം ശരിക്കും മെൽറ്റായി വന്നിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നല്ലൊരു ഭംഗിയുണ്ട്. നല്ല ടേസ്റ്റും ആയിരുന്നു. ചപ്പാത്തിക്ക് നല്ലൊരു സംഭവമാണിത്. ഇപ്പോൾ സംഭവം സെറ്റായിട്ടുണ്ട്. നമ്മുടെ ചീസി മഷ്റൂം റോസ്റ്റ് തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഫീഡ്ബാക്ക് എന്നെ അറിയിക്കണം. നല്ല അടിപൊളി സംഭവമാണ് കേട്ടോ. എന്തായാലും ഇത് ട്രൈ ചെയ്യണം. ഓക്കെ, താങ്ക് യു ഫോർ വാച്ചിങ്.